എല്ലാവർക്കും നമസ്കാരം. ടോസ് അക്കാഡമിയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം. 2023 ജാനുവരി 22 നടക്കാൻ പോകുന്ന സെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് പ്രയോജനം ചെയ്യുന്ന ഒരു കോഡ് വീഡിയോയുമായിട്ടാണ് ടോസ് അക്കാഡമി ഇന്ന് എത്തിയിരിക്കുന്നത്. എല്ലാ വർഷവും സെറ്റിന്റെ ജനറൽ പേപ്പറിലേക്ക് നമ്മൾ കോഡിലൂടെ നിങ്ങളെ കാര്യങ്ങൾ പഠിപ്പിക്കാറുണ്ട്. ഇന്നും അത്തരത്തിലൊരു വീഡിയോ ആണ് വന്നിരിക്കുന്നത്. ടോസ് അക്കാഡമിയിൽ പെയ്ഡ് ബാച്ചസിന്റെ അഡ്മിഷൻസ് എല്ലാം ക്ലോസ്ഡ് ആണ്. വരുന്ന ദിവസങ്ങളിൽ വാശിയേറിയ പ്രിപ്പറേഷനാണ് അക്കാഡമിയിൽ നടക്കുന്നത്. എല്ലാവരും റിവിഷന്റെ തിരക്കിലാണ്. ഇവിടുത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും എല്ലാം ഇത്തവണത്തെ സെറ്റ് എന്തായാലും നേടിയിരിക്കും എന്നുള്ള വാശിയിലാണ്. നിങ്ങളും അതുപോലെ തന്നെ പഠിക്കണം. അക്കാഡമിയിൽ കോച്ചിങ് എടുക്കാൻ സാധിക്കാതെ പോയ ഒരുപാട് പേരുണ്ട് അവസാന നിമിഷത്തിൽ. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫ്രീ സെഷൻസ് അറേഞ്ച് ചെയ്യുന്നത്. സെറ്റിന്റെ ജനറൽ പേപ്പറിൽ നമുക്ക് നിർബന്ധമായിട്ടും പഠിക്കേണ്ടത് കറണ്ട് അഫയേഴ്സ് ആണ്. എല്ലാ വർഷവും ധാരാളം ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഒരുപാട് അവാർഡുകളെ പറ്റിയുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആ വർഷം പ്രഖ്യാപിക്കുന്ന നോബൽ പ്രൈസ് അവാർഡ്സ്. നോബൽ പ്രൈസ് ആകുമ്പോൾ അത് കിട്ടുന്ന വ്യക്തികളുടെ പേരും കിട്ടുന്ന കാറ്റഗറിയും അല്ലെങ്കിൽ എന്തിനാണ് കിട്ടുന്നത്, ഈ കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കോഡിലൂടെ പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കണക്ട് ചെയ്യാനായിട്ട് വളരെ ഈസി ആയിരിക്കും. നമ്മുടെ ഇന്നത്തെ ക്ലാസ്സും നോബൽ പ്രൈസ് എങ്ങനെ കോഡിലൂടെ പഠിക്കാം എന്നുള്ളതാണ്. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് വരുന്ന സെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ടെലഗ്രാം സെഷൻസുമായിട്ട് ടോസ് അക്കാഡമി എല്ലാ തവണത്തെ പോലെയും വന്നിരിക്കുകയാണ്. ടെലഗ്രാം ഗ്രൂപ്പിൽ ദിവസേന നമ്മൾ ചോദ്യങ്ങൾ, മോഡൽ ചോദ്യങ്ങൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്യുന്നുണ്ട്. ജനറൽ പേപ്പറിനും സബ്ജക്റ്റ് പേപ്പറിനും ഗ്രൂപ്പുകൾ നമ്മൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഒന്ന് നിങ്ങൾക്ക് ടെലഗ്രാം എന്ന് പറയുന്ന ആപ്പ് ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ദെൻ ഈ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ നമ്മുടെ മെയിൻ ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യുക. അതിൽ തന്നെ നമുക്ക് സബ്ജക്റ്റ് ഗ്രൂപ്പുകളുടെ ലിങ്കും ഉണ്ടാകും. ഓരോന്നെങ്കിലും നിങ്ങൾ ജോയിൻ ചെയ്യുക. എല്ലാ ദിവസവും ടൈം ടേബിൾ അനുസരിച്ച് ഡെയിലി ക്വിസുകൾ, ഷോർട്ട് നോട്ടുകൾ എല്ലാം നമ്മൾ തരുന്നുണ്ട്. നമ്മുടെ അടുത്ത് കോച്ചിങ് എടുക്കുന്ന സ്റ്റുഡൻസിനെ ഗൈഡ് ചെയ്യുന്ന ടീച്ചേഴ്സ് തന്നെയാണ് ക്വിസ് സെഷൻസ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മൾ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്ത് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക കേട്ടോ. 2022 പ്രഖ്യാപിക്കപ്പെട്ട നോബൽ പുരസ്കാരങ്ങൾ ഏതൊക്കെ വിഭാഗത്തിൽ ആർക്കൊക്കെയാണ് എന്ന് പറയുന്നതിന് മുമ്പായിട്ട് നോബൽ പുരസ്കാരത്തിന്റെ ചില പ്രധാന കാര്യങ്ങൾ, അതായത് അതിന്റെ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട ചില പ്രധാന അറിവുകൾ നമ്മൾക്ക് ശേഖരിക്കാം. അതായത് ലോകത്തെ തന്നെ ഏറ്റവും ഉയർന്ന പുരസ്കാരമായിട്ടാണ് നോബൽ പുരസ്കാരത്തെ കണക്കാക്കുന്നത്. പ്രശസ്ത സ്വീഡിഷ് ശാസ്ത്രജ്ഞനും ഡൈനാമൈറ്റ് എന്ന് പറയുന്ന സ്ഫോടക വസ്തുവിന്റെ കണ്ടുപിടുത്തം നടത്തിയ ആളുമായ ആൽഫ്രഡ് നോബലിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ഒരു പുരസ്കാരം ഏർപ്പാടാക്കിയത്. ഇത് പ്രധാനമായിട്ടും 6 വിഭാഗത്തിലാണ് ഈ ഒരു പുരസ്കാരം നൽകുന്നത്. അതായത് കെമിസ്ട്രി, ലിറ്ററേച്ചർ, പീസ്, ഫിസിക്സ്, മെഡിസിൻ, എക്കണോമിക്സ് എന്നിങ്ങനെയുള്ള മേഖലകളിൽ മഹത്തായ സംഭാവനകൾ നൽകിയവർക്ക് നൽകുന്ന ഒരു പുരസ്കാരമാണ് നോബൽ പുരസ്കാരം എന്ന് പറയുന്നത്. 1901 ആദ്യമായിട്ട് ഈ പുരസ്കാരം നൽകപ്പെട്ടത്. ഈ പറയുന്ന എക്കണോമിക്സിന് 1969 മുതലാണ് പുരസ്കാരം നൽകാൻ തുടങ്ങിയത്. കൂട്ടിച്ചേർത്ത് പറയേണ്ട ഒരു കാര്യം, ഇന്ത്യയിൽ ആദ്യമായിട്ട് അല്ലെങ്കിൽ ആദ്യമായിട്ട് നോബൽ പ്രൈസ് കിട്ടുന്ന ഇന്ത്യക്കാരൻ എന്ന് പറയുന്നത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഇത്രയും കാര്യങ്ങൾ ജനറൽ ആയിട്ട് ഓർത്തിരിക്കുക. ഇനി ഓരോ വിഭാഗത്തിലും ആർക്കൊക്കെ ഇത്തവണ ഈ ഒരു പുരസ്കാരം കിട്ടിയെന്ന് നമുക്ക് പഠിക്കാം. ഈ പഠിക്കാൻ പോകുന്നത് 2022 രസതന്ത്രത്തിന് അല്ലെങ്കിൽ കെമിസ്ട്രിക്ക് ആർക്കൊക്കെയാണ് നോബൽ പുരസ്കാരം കിട്ടിയത് എന്തിനാണെന്നാണ്. ഒരു വനിതയടക്കം 3 പേർക്കാണ് ഈ ഒരു പുരസ്കാരം ഇത്തവണ കിട്ടിയത്. നമ്മളിവിടെ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. പേരുകൾ നോക്കാം. ആദ്യത്തേത് അമേരിക്കയിൽ നിന്നുമുള്ള കരോളിൻ ബെർട്ടോസി. രണ്ടാമത്തേത് ഡെൻമാർക്കിൽ നിന്നുമുള്ള മോർട്ടൻ മെൽഡാൽ. മൂന്നാമത്തേത് അമേരിക്കയിൽ നിന്ന് തന്നെയുള്ള ബാരി ഷാർപ്ലസ്. ഇവർക്ക് 3 പേർക്കുമാണ് ഇത്തവണത്തെ ഈ ഒരു പുരസ്കാരം കിട്ടിയത്. ഇതിൽ മൂന്നാമതായി പറഞ്ഞ ബാരി ഷാർപ്ലസിനെ നിങ്ങൾ പ്രത്യേകം ഓർക്കണം. കാരണം ഇദ്ദേഹത്തിന് മുൻപും നോബൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അതായത് രണ്ടാമത്തെ തവണയാണ് 2022 നോബൽ പ്രൈസ് കിട്ടുന്നത്. ആദ്യത്തെ തവണ 2001
ഷാർപ്ലസ് എപ്പോക്സിഡേഷൻ റിയാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ചില ഗവേഷണങ്ങൾക്കാണ് ഈ ഒരു പുരസ്കാരം കിട്ടിയത്. അപ്പോൾ ഈ വിന്നേഴ്സിനെ ഓർത്തിരിക്കുമ്പോൾ കെമിസ്ട്രിയിൽ രണ്ടാം തവണയും ഇത്തവണ പുരസ്കാരം കിട്ടിയിരിക്കുന്ന വ്യക്തിയെ ഓർക്കുക, ബാരി ഷാർപ്ലസ്, 2001-ലും 2022-ലും. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവർക്ക് ഇനി എന്തിനാണ് അവാർഡ് കിട്ടിയതെന്നും കൂടി പഠിക്കണം. പ്രധാനമായും ക്ലിക്ക് കെമിസ്ട്രിയുമായി ബന്ധപ്പെടുത്തി നടത്തിയ ഗവേഷണങ്ങൾക്കാണ് ഈ ഒരു പുരസ്കാരം കിട്ടിയത്. ജനറൽ ആയിട്ട് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നമ്മൾ ഇനി പേരുകൾ എങ്ങനെ പരസ്പരം കണക്ട് ചെയ്ത് ഒരു കോഡിലൂടെ പഠിക്കാമെന്നാണ് നോക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ഈ സെറ്റ് പരീക്ഷ എഴുതാൻ പോകുന്നത് ജനുവരിയിലാണ്. തൊട്ട് മുന്നേയുള്ള മാസം ഡിസംബറാണ്. അപ്പോൾ ഡിസംബർ കഴിഞ്ഞതേ ഉള്ളൂ. ഡിസംബറിന്റെ പ്രത്യേകത എന്താണ്? ക്രിസ്മസ് ആണ്. അപ്പോൾ ക്രിസ്മസുമായിട്ട് റിലേറ്റ് ചെയ്ത് നമ്മുടെ ആദ്യത്തെ കെമിസ്ട്രിയുടെ പുരസ്കാരം നമുക്ക് പഠിക്കാം. കെമിസ്ട്രിയിലെ നോബൽ പ്രൈസ് നമ്മൾ ക്രിസ്തുമസുമായിട്ട് റിലേറ്റ് ചെയ്താണ് പഠിക്കുന്നത്. നമ്മുടെ കോഡ് ഇതാണ്. നമുക്കറിയാം, ക്രിസ്തുമസിന് പള്ളിയിൽ കരോൾ ഗാന മത്സരങ്ങളൊക്കെ നടത്തും അല്ലേ, അതിന് സമ്മാനവും കൊടുക്കാറുണ്ട്. അപ്പൊ ഇത്തവണ നമ്മുടെ പള്ളിയിൽ ക്രിസ്തുമസിന് കരോൾ ഗാന മത്സരത്തിന് പള്ളിയിൽ നിന്ന് സമ്മാനമായി കിട്ടിയത് ഒരു ഷാർപ്പായിട്ടുള്ള മെഡലാണ്. ക്രിസ്മസ് കരോളിന് പള്ളിയിൽ നിന്ന് സമ്മാനമായിട്ട് ഷാർപ്പായിട്ടുള്ള ഒരു മെഡൽ കിട്ടിയ കാര്യം നിങ്ങൾ ഓർക്കുക. ഇതിൽ കണക്ട് ചെയ്യേണ്ട വാക്കുകൾ കരോള്, അവിടെ നമുക്ക് കരോളിൻ എന്ന് പറയുന്ന പേര് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. അടുത്തത്, സമ്മാനമായിട്ട് കിട്ടിയത് എന്താണ്? ഷാർപ്പായിട്ടുള്ള മെഡൽ. അപ്പൊ ഷാർപ്പ് എന്നുള്ളതും മെഡൽ എന്നുള്ളതും നിങ്ങൾ കണക്ട് ചെയ്യുക. നമ്മുടെ ബാരി ഷാർപ്ലസിനെയും അതുപോലെ തന്നെ മെഡൽ എന്നുള്ളൊരു വാക്ക് നമുക്കിവിടെ മെഡൽ ഈ മെൽഡാൽ എന്നുള്ള വാക്കുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ കെമിസ്ട്രിയിലെ നോബൽ പ്രൈസ്, ക്രിസ്തുമസ്, ക്രിസ്തുമസിന് പള്ളിയിൽ കരോൾഗാന മത്സരം, ഷാർപ്പായിട്ടുള്ള മെഡൽ കിട്ടി. ഈ ഒരു കോഡിലൂടെ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു പുരസ്കാര മാർക്കൊക്കെ കിട്ടിയെന്ന് നമുക്ക് ഓർത്തിരിക്കാൻ പറ്റും. ഇനി അതുപോലെ തന്നെ ഇത് എന്തിനാണ് കിട്ടിയത്? ക്ലിക്ക് കെമിസ്ട്രിയിലെ ഗവേഷണങ്ങൾക്കാണ് ഈ ഒരു പുരസ്കാരം കിട്ടിയത്. അത് വേണമെങ്കിൽ നമുക്ക് വേറൊരു കോഡിലൂടെ ഓർത്തിരിക്കാം. എല്ലാ കോഡും കൂടെ മിക്സ് ആവരുത്, ഞാൻ ജസ്റ്റ് കോഡ് പറയാം. അതായത്, നമുക്കറിയാം രണ്ടു തവണ പുരസ്കാരം കിട്ടിയത് ആർക്കാന്ന് നമ്മൾ പഠിച്ചു, ഷാർപ്ലസിനാണെന്ന് പഠിച്ചു. അപ്പൊ ഷാർപ്ലസിന് ഈ രണ്ട് തവണ പുരസ്കാരം കിട്ടിയത് കൊണ്ടാണ് ഇത്തവണത്തെ കെമിസ്ട്രിയുടെ പുരസ്കാരം വല്ലാണ്ട് അങ്ങ് ക്ലിക്കായത്. അങ്ങനെ ഓർക്കുക, ഇത്തവണത്തെ ബാക്കിയുള്ള പുരസ്കാരങ്ങളെക്കാളും കുറച്ച് ഹൈലൈറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ക്ലിക്കായിട്ട് നിന്നത് കെമിസ്ട്രിയിൽ പ്രഖ്യാപിച്ച പുരസ്കാരമാണ്. ക്ലിക്കായിട്ട് നിന്നത് കെമിസ്ട്രിയിൽ പ്രഖ്യാപിച്ച പുരസ്കാരമാണ്. കാരണം എന്താണ്? അത് കിട്ടിയത് രണ്ട് തവണ ഷാർപ്ലസിന് സമ്മാനം കിട്ടിയത് കൊണ്ടാണ്. അങ്ങനെ വേണമെങ്കിൽ ഓർത്തിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് രണ്ട് തവണ സമ്മാനം കിട്ടിയ ആളെയും പെട്ടെന്ന് ഓർത്തിരിക്കാം. ക്ലിക്ക് കെമിസ്ട്രിയിലെ ഡെവലപ്മെന്റ്സിന് അല്ലെങ്കിൽ ഗവേഷണങ്ങൾക്കാണ് പുരസ്കാരം കിട്ടിയതെന്നും ഓർത്തിരിക്കാം. ഇതിന് നല്ല കോഡുകൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമന്റ് ചെയ്യാം. കാരണം നിങ്ങളുടെ ഫ്രണ്ട്സിന് അത് പെട്ടെന്ന് ഈസി ആയിട്ട് ഓർത്തിരിക്കാൻ സാധിക്കും. ഇപ്പൊ നമ്മുടെ കെമിസ്ട്രിയുടെ ഭാഗം കഴിഞ്ഞു. 2022-ലെ ഫിസിക്സിനുള്ള നോബൽ പുരസ്കാരം ആർക്കൊക്കെയാണെന്ന് നോക്കാം. അത് ഇവരൊക്കെയാണ്. അതായത്, ആദ്യത്തേത് ഫ്രാൻസിൽ നിന്നുമുള്ള അലൈൻ ആസ്പെക്ട്, രണ്ടാമത്തേത് USA-യിൽ നിന്നുള്ള ജോൺ എഫ് ക്ലോസ്, മൂന്നാമത്തെ ആള് ഓസ്ട്രിയയിൽ നിന്നുള്ള ആൻഡൻ സീലിംഗ്. ഇവർക്ക് മൂന്ന് പേർക്കുമാണ് ഇത്തവണത്തെ 2022-ലെ ഫിസിക്സിനുള്ള നോബൽ പുരസ്കാരം കിട്ടിയത്. ജനറൽ ആയിട്ട് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒറ്റ ഒരു സെന്റൻസിൽ പറയുകയാണെങ്കിൽ, ക്വാണ്ടം മെക്കാനിക്സിലെ നിർണായകമായ ചില വികസനങ്ങൾക്ക് അല്ലെങ്കിൽ കണ്ടുപിടുത്തങ്ങൾക്കൊക്കെയാണ് ഇവർക്ക് ഈ ഒരു പുരസ്കാരം ലഭിക്കുകയുണ്ടായി. നമുക്കിനി ഈ ഒരു കോഡിലൂടെ പഠിക്കാം. കോഡിന് വേണ്ടിയിട്ട് ഞാൻ കണക്ട് ചെയ്യാൻ ഒരു സംഭവം പറയാം. നമുക്കറിയാം, ഈ പുരസ്കാരങ്ങളൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ അതിലെ പല നോമിനേഷൻസ് ഉണ്ടാവും, പല ആൾക്കാരുടെ പേരുകൾ ഉണ്ടാവും. ഇവരൊക്കെ വളരെ പ്രതീക്ഷയോടുകൂടെയാണ് ഈ ഒരു നോമിനേഷൻ നോക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജോൺ എഫ് ക്ലോസറിനെ പോലെ തന്നെ മറ്റൊരു ജോണും ഈ ഒരു നോബൽ പുരസ്കാരം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ സംഭവിച്ചത് എന്താണ്? ഫിസിക്സിന്റെ നോബൽ പ്രൈസ് പ്രഖ്യാപിച്ചതിന്റെ ആ ഒരു ആസ്പെക്ട് ഇഷ്ടപ്പെടാതെ, അല്ലെങ്കിൽ ആ ഒരു ആസ്പെക്ടിൽ മനം നൊന്ത്, ഈ പറഞ്ഞ ജോൺ വീട്ടിലെ ഫാനിന്റെ സീലിംഗില് ക്ലോസ് ആയി. ഇതാണ് നമ്മുടെ ഇന്നത്തെ കോഡ് എന്ന് പറയുന്നത്. എന്താണ്? ഫിസിക്സിന്റെ നോബൽ പ്രൈസ് പ്രഖ്യാപിച്ചതിന്റെ ആസ്പെക്ടിൽ മനം നൊന്ത്, ഫാനിന്റെ സീലിംഗിൽ ജോൺ ക്ലോസ് ആയി. അപ്പൊ ഇതിൽ നമ്മൾ ഹൈലൈറ്റഡ് ആയിട്ട് പഠിക്കേണ്ട അല്ല ഓർത്ത് വെക്കേണ്ട ആ ഒരു വേർഡ്സ് ഏതൊക്കെയാണ്? ഫിസിക്സ് നോബൽ പ്രൈസ്,
ആസ്പെക്ട് സീലിംഗ് ജോൺ ക്ലോസ് ആയി. അപ്പൊ ജോൺ ക്ലോസ് എന്നുള്ളതല്ലേ നമുക്ക് ജോൺ എഫ് ക്ലോസ് തന്നെ ഓർക്കാം. ഫാനിന്റെ സീലിംഗ് ഓർക്കുമ്പം ആൻഡൻ സീലിംഗിനെ കണക്ട് സീലിംഗറിനെ കണക്ട് ചെയ്യാം. ആസ്പെക്ട് എന്നുള്ളതിനെ നമുക്ക് ആ ഒരു നോബൽ പ്രൈസ് പ്രഖ്യാപിച്ചതിന്റെ ആസ്പെക്ട് ആക്കി മാറ്റാം. ഇപ്പോ ഇന്ന് കറക്റ്റ് ആയില്ലേ? എന്താണ് നമ്മുടെ നോബൽ പ്രൈസ് ഫിസിക്സുമായിട്ട് റിലേറ്റ് ചെയ്ത കോഡ് എന്ന് പറയുന്നത്? ഈ നോബൽ പ്രൈസ് ഫിസിക്സ് കണക്ട് ചെയ്ത അല്ലെങ്കിൽ പ്രഖ്യാപിച്ച ആ ഒരു ആസ്പെക്റ്റിൽ മനം നൊന്ത് വീട്ടിലെ ഫാനിന്റെ സീലിംഗിൽ ആര് ക്ലോസ് ആയി? ജോൺ ക്ലോസ് ആയി. അപ്പൊ ഇതിലൂടെ നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന ആളുകളെ ഓർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇതിലെ നല്ല കോഡുകൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമന്റ് ചെയ്യാം. നമ്മളത് മറ്റുള്ളവർക്ക് കമന്റ് നോക്കി കഴിയുമ്പോൾ കുറച്ചും കൂടെ ഈസി ആയിട്ടുള്ളതുണ്ടെങ്കിൽ അത് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇവരുടെ പേരുകളും ഇവർക്ക് ക്വാണ്ടം മെക്കാനിക്സിലെ വികസനങ്ങൾക്ക് അവർ നടത്തിയ വികസന കണ്ടുപിടുത്തങ്ങൾക്കാണ് ഈ ഒരു പുരസ്കാരം കിട്ടിയതെന്ന് നിങ്ങൾ ഓർത്തിരിക്കുക കേട്ടോ. നമ്മൾ പഠിക്കാൻ പോകുന്നത് 2022 പ്രഖ്യാപിച്ച സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരം അല്ലെങ്കിൽ ലിറ്ററേച്ചർ നോബൽ പ്രൈസ് ഇൻ 2022. ഫ്രഞ്ച് എഴുത്തുകാരിയായ ഫ്രാൻസിൽ നിന്നുമുള്ള എഴുത്തുകാരിയായ ആനി എർണോക്സിനാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുകയുണ്ടായത്. ആനി എർണോക്സ് ഫ്രാൻസിൽ നിന്നുമുള്ള എഴുത്തുകാരി. ഇനി ഇവർക്ക് എന്ത് ഇവരുടെ എന്ത് വർക്ക് അല്ലെങ്കിൽ എന്ത് പ്രവർത്തനമാണ് ഈ ഒരു ടൈറ്റിലേക്ക് എത്തിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവര് അവരുടെ സ്വന്തം അനുഭവത്തിൽ നിന്നും നമ്മുടെ സമൂഹത്തിൽ അവർക്ക് പരിചയമുള്ള അല്ലെങ്കിൽ അവർ ഇടപഴകുന്ന സമൂഹത്തിൽ നിന്നും അവർ കണ്ടുവരുന്ന ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ അബോർഷൻ, സെക്ഷൽ ഡ്രോമാസ് ഇതൊക്കെയുമായി ബന്ധപ്പെട്ട് ഇവർ കാണുന്ന അനുഭവങ്ങൾ തുറന്ന് എഴുതുന്നതിന് അവർ കാണിച്ച ആ ധൈര്യത്തിനാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുകയുണ്ടായത്. അപ്പൊ ഇത് മനസ്സിലാക്കുന്നതിനോടൊപ്പം ഇവരുടെ ചില എഴുത്തുകളെ പറ്റി കൂടി ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇവരുടെ ഫേമസ് ആയിട്ടുള്ള ടെക്സ്റ്റുകൾ ബുക്കുകളാണ് ദ ഇയേഴ്സ്, ലാ പ്ലേസ്, എ വുമൻസ് സ്റ്റോറി, ഈ പറയുന്നതൊക്കെ അവരുടെ പ്രധാനപ്പെട്ട കൃതികളാണ്. അപ്പൊ ഇത്രയുമൊക്കെ ഓർത്തിരിക്കുക. ആനി എർണോക്സ്, ഫ്രാൻസിൽ നിന്നുമുള്ള ആനി എർണോക്സിനാണ് ഈ ഒരു പുരസ്കാരം കിട്ടിയത്. ഇനി നമുക്ക് കോഡിലേക്ക് കടക്കാം. ലിറ്ററേച്ചറിനുള്ള നോബൽ പുരസ്കാരമാണ് കിട്ടിയിരിക്കുന്നത് അല്ലെ. ലിറ്ററേച്ചർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം എഴുത്ത്, വായന അതൊക്കെയായിട്ട് റിലേറ്റ് ചെയ്തതാണ്. ഈ എഴുത്ത്, വായന എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ റീസെന്റ് ആയിട്ടുള്ള ട്രെൻഡ് ഉണ്ട്, IELTS എന്ന് പറയുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ IELTS. ഇത് എഴുതി എബ്രോഡ് പോകാനാണ് നമ്മുടെ ഇന്നത്തെ ആ ഒരു യുവ തലമുറ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു റീസെന്റ് ട്രെൻഡാണ്. അപ്പൊ ലിറ്ററേച്ചർ എന്ന് പറയുമ്പോൾ നിങ്ങൾ എഴുത്തും വായന ഓർക്കുക, IELTS ഓർക്കുക. അപ്പൊ ഇങ്ങനെ IELTS എഴുതിയ ഒരാളെ പറ്റി ആണ് നമ്മൾ ഇവിടെ ഒരു കോഡിലൂടെ പറയാൻ പോകുന്നത്. അതായത് എറണാകുളംകാരിയായ ആനി IELTS പാസ്സായി ഫ്രാൻസിൽ പോയി. ഇതാണ് നമ്മുടെ കോഡ്. ലിറ്ററേച്ചർ എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തോർക്കണം? IELTS ഓർക്കണം. അപ്പോൾ അത് എഴുതി പാസ്സായ ഒരു എറണാകുളംകാരിയെയാണ് നമ്മൾ ഓർക്കുന്നത്. എറണാകുളംകാരിയായ ആനി IELTS പാസ്സായി ഫ്രാൻസിൽ പോയി. ഇപ്പൊ എർണ എന്ന് ഓർക്കുമ്പോൾ എറണാകുളംകാരിയായ ആനി, ആനി എർണോക്സ് ആ ഒരു വാക്കിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. IELTS എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സാഹിത്യം ഓർക്കുക, അവർ എങ്ങോട്ടാണ് പോയത്? ഫ്രാൻസിൽ പോയി. അപ്പൊ ഈ ആനി എർണോക്സ് എവിടംകാരിയാണ്? ഫ്രാൻസുകാരിയാണ്. നിങ്ങളെ സിമ്പിൾ ആയിട്ട് ഈ ഒരു കോഡിലൂടെ നിങ്ങൾക്ക് ലിറ്ററേച്ചറിന്റെ നോബൽ പ്രൈസ് ആർക്കാണ് കിട്ടിയതെന്ന് മനസ്സിലാക്കാൻ പറ്റും. ലിറ്ററേച്ചർ എന്ന് പറയുമ്പോൾ IELTS ഓർക്കുക, അത് എഴുതി കിട്ടിയ ആനി എവിടംകാരിയാണ്? എറണാകുളം. അവരെങ്ങോട്ടാണ് പോയത്? ഫ്രാൻസിലേക്ക് പോയി. ആ ഒരു ഇൻസിഡന്റ് മാത്രം ഓർത്ത് നിങ്ങൾക്ക് ഈ ഒരു കോഡ് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. പഠിക്കാനായിട്ട് പോകുന്നത് വൈദ്യശാസ്ത്രത്തിൽ അല്ലെങ്കിൽ മെഡിസിൻ അല്ലെങ്കിൽ ഫിസിയോളജിയിലെ നോബൽ പുരസ്കാരം ആർക്കാണെന്നാണ്. സ്വാൻഡേ പാബോ, സ്വീഡിഷ് ജനിതക ശാസ്ത്രജ്ഞനായിട്ടുള്ള സ്വാൻഡേ പാബോയ്ക്കാണ് ഈ ഒരു പുരസ്കാരം കിട്ടിയത്. എന്തിനാണ് കിട്ടിയത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പരിണാമവുമായി ബന്ധപ്പെട്ട ചില കണ്ടുപിടുത്തങ്ങൾക്കാണ് പുരസ്കാരം. അതായത് ഹോമിനിൻസിൽ നിന്നും ഇപ്പോഴത്തെ മനുഷ്യ വിഭാഗമായ ഹോമോസാപ്പിയൻസ് എങ്ങനെയാണ് വ്യത്യസ്തരാകുന്നതെന്ന് കണ്ടെത്തിയ ഗവേഷണത്തിനാണ് ഈ ഒരു പുരസ്കാരം കിട്ടിയത്. ഇപ്പോ പരിണാമവുമായി ബന്ധപ്പെട്ട് നടത്തിയ കണ്ടെത്തലുകൾക്കാണ് പുരസ്കാരം. സ്വാൻഡേ പാബോ എവിടത്തുകാരനാണ്? സ്വീഡിഷ് ജനിതക ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം. സിമ്പിൾ ആണ്. മെഡിസിൻ, മെഡിസിന്റെ പുരസ്കാരമാണ് നമ്മൾ ഓർക്കുന്നത് അല്ലെ. നമുക്കറിയാം മെഡിസിൻ, എനിക്ക് തോന്നുന്നു ലോകത്ത് ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകുന്നത് ഈ പറയുന്ന പല മെഡിസിനുകളുടെയും കണ്ടുപിടുത്തമാണ്. പക്ഷെ മെഡിസിൻ കഴിച്ചാൽ മാറാത്ത ഒരു കാര്യമുണ്ട്. എന്താണ്? നമ്മൾ ചെയ്തു കൂട്ടുന്ന
പാപങ്ങൾ, അതിന്റെ ഫലങ്ങൾ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒരു തത്വം പോലെ നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു കോഡാണിത്. സ്വന്തം പാപത്തിന്റെ ഫലം മരുന്ന് കഴിച്ചാൽ മാറില്ല. സ്വന്തം പാപത്തിന്റെ ഫലം മരുന്ന് കഴിച്ചാൽ മാറില്ല. ഇതില് പാപം എന്ന് പറയുന്ന ആ ഒരൊറ്റ വാക്കും മരുന്ന് എന്ന് പറയുന്ന ആ ഒരൊറ്റ വാക്കും കണക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇതിനകത്തേക്ക് വരാൻ പറ്റും. നിങ്ങളിപ്പോ നോബൽ പുരസ്കാരം മെഡിസിൻ ആർക്ക് എന്ന് ചോദിക്കുമ്പോൾ, മെഡിസിൻ എന്ന് പറയുമ്പോൾ അത് കഴിച്ചു മാറാത്ത ഒരവസ്ഥ, പാപത്തിന്റെ ഫലം. പാപം, പാപം എന്ന് പറയുമ്പോൾ സ്വാൻഡേ പാബോവിനെ ഓർമ്മിക്കുക. സിമ്പിൾ ആണ്. നിങ്ങൾക്ക് ഈ ഓരോ ടൈറ്റിലും ഫിസിക്സ്, കെമിസ്ട്രി, മെഡിസിൻ, ലിറ്ററേച്ചർ എന്ന് കേൾക്കുമ്പോൾ ഞാൻ പറഞ്ഞ ഓരോ ഇൻസിഡന്റുകളെ ഓർത്ത് ആ കോഡിലേക്ക് നിങ്ങൾ കണക്ട് ചെയ്താൽ മതി. സിമ്പിൾ ആണ്. അപ്പോൾ സ്വാൻഡേ പാബോനെ മറക്കരുത്. മെഡിസിനിലെ അല്ലെങ്കിൽ വൈദ്യശാസ്ത്രത്തിലെ 2022 പുരസ്കാരം പരിണാമവും ബന്ധപ്പെട്ട് നടത്തിയ കണ്ടെത്തലുകൾക്കാണ് കിട്ടിയത്. ഓക്കെ, എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. 2022 സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം വളരെ പ്രധാനപ്പെട്ട ഒരു കാറ്റഗറിയാണിത്. ഈ ഒരു കാറ്റഗറി മൂന്ന്, അതായത് ഒരു വ്യക്തിക്കും രണ്ട് സംഘടനകൾക്കുമാണ് ഇത്തവണ ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. വ്യക്തി എന്ന് പറയുന്നത് ഒരു അഡ്വക്കേറ്റ് ആണ്, ബെലാറസിൽ നിന്നുമുള്ള ഹ്യൂമൻ റൈറ്റ്സ് അഡ്വക്കേറ്റ് അലസ് ബിയാലിസ്കി. സംഘടനകൾ ഇതൊക്കെയാണ്: ദ റഷ്യൻ ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ മെമ്മോറിയൽ, ദ യുക്രൈനിയൻ ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ സെന്റർ ഫോർ സിവിൽ ലിബർട്ടീസ്. അവരുടെ സ്വന്തം രാജ്യങ്ങളിൽ അവർ നടത്തിയ സമാധാനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഇവർക്ക് ഈ ഒരു പുരസ്കാരം ലഭിക്കുകയുണ്ടായത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമാധാനം, 2022 സമാധാനം എന്ന് പറയുന്നു, പീസ് എന്നൊരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ മെജോറിറ്റി ആൾക്കാർക്കും ഓർമ്മ വരുന്ന ഒരു ഇൻസിഡന്റ് ആണ് റഷ്യൻ യുക്രൈൻ വാർ. റഷ്യയിലും യുക്രൈനിലും നടന്ന പോരാട്ടങ്ങൾ, മരണങ്ങൾ, അവിടുത്തെ പ്രതിസന്ധികളൊക്കെ അല്ലെ. അത് മാത്രം ഓർത്ത് നമുക്ക് ഒരു കോഡ് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഈ ഒരു സംഭവത്തിൽ ഒരു അഡ്വക്കേറ്റ് നടത്തിയ ഒരു പ്രവർത്തനത്തെ നിങ്ങൾക്ക് കാണിച്ചുകൊണ്ട് ഈ ഒരു കോഡ് പ്രസന്റ് ചെയ്യുകയാണ്. അതായത് റഷ്യക്കാരുടെ ഓർമ്മയ്ക്കായും യുക്രൈൻകാരുടെ സ്വാതന്ത്ര്യത്തിനായും അലസ് എന്ന അഡ്വക്കേറ്റ് ബലമായി വാദിച്ചു. ഇവിടെ അലസ് എന്ന അഡ്വക്കേറ്റ് ബലമായ ഒരു വാദം നടത്തി. എന്തിനൊക്കെയാണ്? റഷ്യക്കാരുടെ ഓർമ്മയ്ക്കും യുക്രൈൻകാരുടെ സ്വാതന്ത്ര്യത്തിനും. ഇവിടെ റഷ്യക്കാരുടെ ഓർമ്മ എന്ന് പറയുമ്പോൾ മെമ്മോറി, റഷ്യൻ മെമ്മോറി, റഷ്യ മെമ്മോറിയൽ, ആ ഒരു വാക്ക് ഓർക്കുക. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു റഷ്യയിലെ സംഘടനയെ ഓർമ്മ വരും. യുക്രൈൻകാരുടെ സ്വാതന്ത്ര്യം, യുക്രൈൻ സ്വാതന്ത്ര്യം, യുക്രൈൻ സ്വാതന്ത്ര്യത്തിന്റെ ഇംഗ്ലീഷ് വേർഡ് ലിബർട്ടി. അപ്പൊ യുക്രൈൻ ലിബർട്ടി, ഇത് രണ്ടും ഓർക്കുക. റഷ്യക്കാർക്ക് എന്താണ് വേണ്ടത്? അവർക്ക് ഓർമ്മയ്ക്കായിട്ട് എന്തെങ്കിലും വേണം. യുക്രൈൻകാർക്ക് ലിബർട്ടി ആണ് വേണ്ടത്. ഇതിനു വേണ്ടിയിട്ട് അലസ് എന്ന് പറയുന്ന അഡ്വക്കേറ്റ് ബലമായി വാദിച്ചു. അപ്പൊ അലസ് ഇവിടെ ഒരു അഡ്വക്കേറ്റ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിരുന്നു. ബലമായി വാദിച്ചു. എവിടെ നിന്നുള്ള ആളാണ്? ബെലാറസിൽ നിന്നുമുള്ള ആളാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരൊറ്റ കോഡിലൂടെ അലസ് ബിയാലിസ്കിയെയും അല്ലെങ്കിൽ ബെലാറസിൽ നിന്നുള്ള അലസ് ബിയാലിസ്കി എന്ന് പറയുന്ന അഡ്വക്കേറ്റിനെയും, റഷ്യയിലെ ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ മെമ്മോറിയലിനെയും, യുക്രൈനിലെ ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ സെന്റർ ഫോർ സിവിൽ ലിബർട്ടീനെയും ഓർക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ആ വേർഡ് അല്ലെങ്കിൽ ആ ഓർഗനൈസേഷന്റെ പേര് മൊത്തം നമ്മൾക്ക് ഒരു കോഡിലൂടെ പഠിക്കാൻ പറ്റിയില്ലെങ്കിലും അതിലെ ചില വാക്കുകൾ കണക്ട് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും. പീസ് എന്ന് പറയുമ്പോൾ യുക്രൈൻ, റഷ്യ ഓർക്കുക. അവിടെ വന്ന അഡ്വക്കേറ്റ് ആണ് ആരാണ്? ബെലാറസിൽ നിന്നുള്ള അലസ് ആണ്. അവര് അയാൾ ബലമായിട്ട് വാദിച്ചു. എന്നതിന് വേണ്ടിയിട്ടാണ്? റഷ്യക്കാരുടെ ഓർമ്മയ്ക്കായിട്ട് മെമ്മോറിയൽ, അതുപോലെ തന്നെ യുക്രൈൻകാരുടെ ലിബർട്ടി സ്വാതന്ത്ര്യം, ഇത് ഓർത്ത് നിങ്ങൾ 2022 നോബൽ പുരസ്കാരത്തെ കണക്ട് ചെയ്യുക. ഓക്കെ, എക്കണോമിക്സ് സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം അമേരിക്കയിൽ നിന്നുമുള്ള മൂന്ന് സാമ്പത്തിക ശാസ്ത്രജ്ഞർക്ക്, ഈ ഒരു പുരസ്കാരം കിട്ടിയിരിക്കുന്നത്. ബെൻ ബെർണാങ്ക്, ഡോഗ്ലസ് ഡയമണ്ട്, ഫിലിപ്പ് ഡൈവിക്ക്, ഇവർക്ക് മൂന്ന് പേർക്കുമാണ് ഈ ഒരു പുരസ്കാരം കിട്ടിയത്. എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബാങ്കിങ്, ഫിനാൻഷ്യൽ ക്രൈസിസ് ഇതൊക്കെ ആയിട്ട് റിലേറ്റ് ചെയ്ത് നടത്തിയ റിസർച്ച് ഗവേഷണങ്ങൾക്കാണ് ഈ ഒരു പുരസ്കാരം കിട്ടിയത്. എക്കണോമിക്സ്, നമ്മൾ നോക്കുന്ന എക്കണോമിക്സ് ആണ് അല്ലെ. അപ്പൊ എക്കണോമിക്സ് സാമ്പത്തികവുമായി ബന്ധപ്പെട്ടതാണ്. സാമ്പത്തികം എന്ന് പറയുമ്പോൾ നേട്ടങ്ങൾ കൈവരിക്കുന്നവരുണ്ട്, കടക്കെണികളിൽ ആകുന്നവരുമുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു കോഡ് ഓർത്തിരിക്കുന്നത് കടക്കെണിയിലായ രണ്ടു പേരെ സംബന്ധിച്ചാണ്. കാരണം ഇത്തവണത്തെ എക്കണോമിക്സിന്റെ ഈ ഒരു പുരസ്കാരം കിട്ടാൻ കാരണം ബാങ്കിങ് കടക്കെണിയൊക്കെ ആയിട്ട്
റിലേറ്റ് ചെയ്ത് വന്ന കുറച്ച് ഗവേഷണങ്ങൾക്കാണല്ലോ. അപ്പൊ കടക്കെണിയിലായ രണ്ട് പേരെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്, ബെന്നും ഫിലിപ്പും. ഇവരെന്തിനാണ് കടക്കെണിയിലായെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇവർ ബാങ്കിൽ നിന്നും കണ്ടിന്യൂസ് ആയിട്ട് ലോൺ എടുത്ത് ഡയമണ്ട് വാങ്ങിക്കൂട്ടി അവസാനം പെട്ടുപോയി കടക്കെണിയിലായി. അപ്പോ ബെന്നും ഫിലിപ്പും ബാങ്കിൽ നിന്നും ലോൺ എടുത്ത് ഡയമണ്ട് വാങ്ങി അവസാനം കടക്കെണിയിലായ രണ്ടു പേര് ബെന്നും ഫിലിപ്പും. ഇതില് ബാങ്ക്, കടക്കെണി ഈ രണ്ട് വാക്കിൽ നിന്നും അവർക്ക് എന്തിനാണ് ഈ ഒരു പുരസ്കാരം കിട്ടിയതെന്ന് കണക്ട് ചെയ്യാൻ പറ്റും. ബെന്ന് ഫിലിപ്പ് ഈ രണ്ട് വാക്കിൽ നിന്ന് രണ്ട് പേരുടെ പേര് നിങ്ങൾക്ക് കിട്ടി അല്ലെ. ഇനി നമ്മൾക്ക് കിട്ടേണ്ടത് ഡോഗ്ലസ് ഡയമണ്ടിനെയാണ്. അപ്പൊ ഇവര് കടക്കെണിയിലാകാൻ കാരണം ഇവര് ഡയമണ്ട് വാങ്ങിയതാണ്. അപ്പൊ ഈ മൂന്ന് പേരുകളും ഇവർക്ക് എന്തിനാണ് പുരസ്കാരം കിട്ടിയതെന്നും ഈ ഒരു ഒറ്റ കോഡിലൂടെ നിങ്ങൾക്ക് ഓർത്തെടുക്കാനായിട്ട് പറ്റും. അപ്പൊ എക്കണോമിക്സ് എന്ന് പറയുമ്പോൾ സാമ്പത്തികം, സാമ്പത്തികം പ്രശ്നത്തിലായ രണ്ടു പേര് ആരൊക്കെയാണ്? ബെന്നും ഫിലിപ്പും. എന്തിനാണ് ഇവര് ബാങ്കിൽ നിന്ന് കടമെടുത്ത് എന്ത് വാങ്ങി? ഡയമണ്ട് വാങ്ങി. അപ്പൊ ഡയമണ്ട്, ബെന്ന്, ഫിലിപ്പ് ഇവര് മൂന്ന് പേരുമാണ് ഇത്തവണ നോബൽ പ്രൈസ് ഇക്കണോമിക്സിന് അർഹരായത്. എന്തിനാണ്? ഗവേഷണങ്ങൾക്ക്. എന്ത് ഗവേഷണം? ബാങ്ക് ആൻഡ് ഫിനാൻഷ്യൽ ക്രൈസിസ് ഇതിൽ നടത്തിയ ഗവേഷണങ്ങൾക്ക്. അപ്പോൾ എക്കണോമിക്സിലെ നോബൽ പുരസ്കാരവും ഈസി ആയിട്ട് പഠിക്കാൻ പറ്റി. നിങ്ങൾക്ക് ഇതിൽ നല്ല കോഡുകൾ അറിയാമെങ്കിൽ നിങ്ങൾക്കിത് കമന്റ് ചെയ്യാം. അത് വായിക്കുന്നവർക്ക് അത് പെട്ടെന്ന് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. എങ്ങനെ പോയാലും ഇനിയിപ്പോ കോഡ് ഇല്ലെങ്കിൽ കൂടി ഇത് നിർബന്ധമായിട്ട് പഠിക്കണം. നോബൽ പുരസ്കാരത്തിൽ നിന്നും ഒരു ചോദ്യം ഉറപ്പാണ്.